ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നോമ്പൊക്കെ പെട്ടെന്ന് കടന്നു പോവാണ്, എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ക്കഞ്ഞിയാണ്. നല്ല ക്ഷീണത്തിനൊക്കെ നല്ലൊരു കഞ്ഞിയാണ് നെയ്ക്കഞ്ഞി. അപ്പോൾ അരക്കപ്പ് ചെറിയരിൻ്റെ മീത്ത വെള്ളം ഒഴിച്ചിട്ട് 4 വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, എന്നിട്ട് അരമുറി തേങ്ങയുടെ പാലാണ് ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ചോറില്ല നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പോഴേക്കാണ് വെള്ളം തീർന്നത്. നമ്മുടെ വെള്ളമെല്ലാം തീർന്നു. അപ്പോൾ ഇവിടെ ആട്, കോഴി എല്ലാം ഉണ്ട്. പക്ഷേ കോഴി നമ്മളുടേതല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ കോഴിയാണ്. ആട് നമ്മളുടെ വീട്ടിൽ ആടാണ് കേട്ടോ. പിന്നെ ഞാൻ പമ്പ് ഹൗസിലേക്ക് പോവാണ് മോട്ടറൊക്കെ ഇടാൻ. അങ്ങനെ മോട്ടർ ഇടുന്നുണ്ട്. മോട്ടർ ഇട്ടിട്ട് നമുക്കൊന്ന് കിണറ്റിൽ വെള്ളം വറ്റാറായോ നോക്കാം. മാഷാ അല്ലാഹ്, എന്നെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. എല്ലാവരുടെയും വീട്ടിൽ വറ്റി തുടങ്ങിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വെള്ളമൊക്കെ ക്ഷാമത്തിലാവും വെള്ളത്തിന്. പിന്നെ നമ്മൾ ചന മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കടലയാണ്. തൊടുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് പിന്നെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചന മസാല ആക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിലും ഇട്ടിട്ട്, പിന്നെ 2 ചെറിയ സവാളയും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ചെറിയ ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. എന്താ വെച്ചാൽ ഉരുളക്കിഴങ്ങ് വെന്ത് വരാൻ വേണ്ടി. ഇതിലേക്ക് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടി, തക്കാളി, മല്ലിയില, പിന്നെ ചനയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മീറ്റ് മസാലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചന മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലിയാണ്, ചിക്കൻ ചില്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നോമ്പാവുമ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ ചില്ലി ഇങ്ങനത്തെ എല്ലാം കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. അങ്ങനെ അതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വേറെ മീൻ കറിയൊന്നും ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ കബാബാണ്. ചിക്കൻ കബാബിന് 2 ചെറിയ സവാളയും ഒരു ചില്ലിയും ഗാർലിക്കും ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 1/2 കിലോ ബോൺലെസ് ചിക്കൻ ഉണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കുക. 2 തരം നമ്മുടെ ജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകവും നല്ല ജീരകവും. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല, പിന്നെ 1 സ്പൂണ് കൊറിയാൻഡർ പൗഡർ, മല്ലി പൗഡർ, പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ മല്ലിയിലയും നമ്മൾ എടുത്ത് വെച്ച ഉള്ളി, ഇഞ്ചർ, ഗാർലിക്, ചില്ലി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് അത്ര ഉണ്ടായിട്ടില്ല, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിനിഗറും അരിപ്പൊടിയും മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മുടെ കൈക്ക് പിടി വരുന്ന പോലെ കിട്ടണം. അങ്ങനെ നമുക്ക് അരിപ്പൊടി മൈദപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാരമൽ പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് പാലിൻ്റെ ഇതാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കാരമലെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയിട്ട് വെക്കാം. നമ്മളെ കയ്യിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പറ്റി പിടിച്ചിട്ട് ആ ബാറ്റർ വരില്ല.
അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ലൈക്ക് ചെയ്യാണ്ട് ആരും പോവല്ല കേട്ടോ, സബ്സ്ക്രൈബും കൂടി ചെയ്യാണ്ട് ആരും പോവല്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.